हाई फ्रेंड्स वेलकम बैक टू मई चानल मेकअप मलयालम एरची अब इन वीडियो पर चिटचिट वीडियो है लाइफिल एक्सपीरियंस कुछ कहान अब नम्बर षोप तुंगी समय कुछ कहान या शेयर अब कुछ फंडी एलमेंस याडी कुछ वीरस अब ना वीडियो पे मुंबई आदमी ए चल का सब्सक्रैब सब्सक्रैब कुन अब क्लिक अब या वीडियो अप्लोड समय नोटिफिकेशन वे अद साधी अब नमुक ना वीडियो अब या एम बी ए पढ़च समये बिजनेस आग्रह पशे नमुक एंत टाइप ऑफ बिजनेस क्यों कंक्लूशन कम ओर टाइप नाम नोक अरो कारण अलग ओर क्यों नमक सूटबावेंटिमाचारा टेक्सटल बिजनेस विचार आदमी ना लेडीस इतना नोकी अब ना नोकी लोकेशन अवड़े पर डेमोग्राफिक नोकू रीतील लेडीस नमुक सक्सेसफुलावा पटे विचारू पशे नाम अवे चुन नाम षोप ना कड़म नोकलो कड़म नोकिया नमुक अफोर्डबल कुछ वे लोकेशन ना नोकी अवे चुन नोकिया अवड़े और सिचुएशनस नोक ना लेडीस मतरा नामेल लेडीस जेन्स किड्स ड्रेस ना विचारू अलग ना कंक्लूशन एरद षोप नोकिया नाम उद्देश्य षोप नमुक किटी ऐरिये किटी अब अद कुमें ना पर्चेसिंग क्यों नाती नाम अरेंजमेंट नमुक षेलफ वे हांग वेट पाइप क्यों अद ना फिटू बाकी एल क्यों ऑलमोस्ट ओके आई इनोग्रेशन आई इनोग्रेशन ना अर कुछ एल सीमिलर आलेको नाम इनोग्रेशन चेपचु अवड़ तोटा या कुछ फंडी एलमेंस वर कम नमुक ना षोप ड्रस ना अरे वैचारे नमुक अवड़ वचरा इन ईटम वे स्थल वेक कस्टमे पेट का अद नोकानुमे पेटा विचार अोटिंग ना लास्ट मोमेंटल मैट अ नमुके प्रोडक्ट अलग एवं कस्टमर वह चो आ प्रोडक्ट एवं क्यों याद नाम आदमी वच स्थल पीड़ो वे अब नमक कंफ्यूशन अब कस्टमर वह चोदी नाम अवड़े नोकूं इवे नोकूं अगर कम मुंब ई टेक्सटल एक्सपीरियनसो एचिको ना जस्ट कस्टमर और टेक्सटल षापी ड्रेस एक्सपीरियनसू आदम अगर कंफ्यूशन अब नमुक कस्टमर वो टेंशन कमर ऐसी प्रोडक्ट चो आईटम एवं कहते कुछ कंफ्यूशनस ऐर्तर क्यों ऐसी चिंपम कहना और कस्टमर और चेची वह आ चेची वह चेची की लाइनिंग आज वे और मीटर लाइनिंग अब नमुक ई लाइनिंग वैचा अब अद नाम कट्न मीटर स्केल वैचार अब एेशी पर कलर मेटीरियल कट्तु कट्तप पेट कस्टमर रेस्पोस सोरी एनिद वे वे कड़ी वांगिकोला अब नाम विचार चेची एंता पटे अब आ चेची नाम चोदी या निर मीटर पर मीटर अब चेची पर अर मीटर स्केल और मीटर स्केल अब ना टेबि ना टेपा आ टेप उपयोग और मीटर अर मीटर काल मीटर रीती ना मार्क वो अदुसरी कट्क अब अति या पेट ओर इन याद ओरत चिंपर कस्टमर वो चल प्रोडक्ट नम्बर उठाई पर कलर अलग अब नाम वैलियर टेबिटो ना हईटर टेबि अब अब तारे आलोचो अदो अद ना आलोच अब एंड चेची पुलिकार हॉट फील्ड वर्क पुलिकारी निर्णय आ कस्टमर वह एड़ेपोर आ समय नाम क्यामरा फिटिंग अब चेची पर निरों अब टेबि ता कस्टमर एड़ोपये कम नाम कस्टमर का इंने कुछ एक्सपीरियनसो कुछ क्यों पर
പിന്നെ അടുത്തുള്ളവരും താഴെയുള്ള നമ്മുടെ അടുത്ത ഷോപ്പിലുള്ളവരും പിന്നെ അടുത്ത് താമസിക്കുന്നവരൊക്കെ കസ്റ്റമേഴ്സ് ഒക്കെ വരും. പിന്നെ കസ്റ്റമർ ഒക്കെ ആയിട്ട് നല്ല റിലേഷൻഷിപ്പ് തന്നെ കീപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ കുറച്ച് ഡിലൈറ്റഡ് കസ്റ്റമേഴ്സ് ഉണ്ട്, നമുക്ക് നമ്മുടെ ഷോപ്പിൽ നിന്ന് മാത്രമേ അവർ പ്രോഡക്റ്റ് ഒക്കെ വാങ്ങാറുള്ളൂ. അപ്പോൾ അവരായിട്ടൊക്കെ നല്ല റിലേഷൻഷിപ്പിലാണ് പോണത്. പിന്നെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാലും ചില ബാഡ് എക്സ്പീരിയൻസ് നമുക്കുണ്ടായിട്ടുണ്ട്. പിന്നെ ചില കസ്റ്റമറിനെയൊക്കെ നമ്മൾ അവർ നമ്മളെ അടുത്ത് ഇങ്ങനെ ഷൗട്ട് ചെയ്യും നമ്മുടെ പ്രോഡക്റ്റിനെ പറ്റി കുറച്ച് കാര്യങ്ങളൊക്കെ. ചില അത് ഉള്ള കാരണം നമ്മൾ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും. എന്തെങ്കിലും ചില പ്രോഡക്റ്റൊക്കെ നമ്മൾ എടുക്കുന്ന സമയം നമുക്ക് എല്ലാ പ്രോഡക്റ്റും നിവർത്തി നോക്കിയൊന്നും എടുക്കാൻ പറ്റും. നമ്മൾ ബൾക്കായിട്ടാണല്ലോ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ ചില പ്രോഡക്റ്റ് എന്തെങ്കിലും ചെറിയ രീതിയിൽ ഡാമേജ് ഉണ്ടെങ്കിൽ നമ്മൾ സോറി അത് മാറ്റി വെക്കാമെന്ന് പറഞ്ഞാൽ വേറെ നോക്കൂ എന്നാണ് പറയുന്നത്. പക്ഷേ ചില കസ്റ്റമേഴ്സ് എന്നൊക്കെ പറഞ്ഞാൽ ഡാമേജ് ഇല്ലെങ്കിൽ കൂടിയും നമ്മുടെ പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റിനെ കുറിച്ച് കുറച്ച് താഴ്ത്തി പറയും. അപ്പോൾ നമുക്കത് വിഷമമാകും. പിന്നെ വേറൊരു കസ്റ്റമർ ഉണ്ടെങ്കിൽ കൂടി നമുക്ക് നമ്മളുടെ ആ ഒരു ഇതിനെ നന്നായിട്ട് ബാധിക്കും. അപ്പം അങ്ങനെ കുറച്ച് ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു ബിസിനസ്സിലേക്ക് പ്രവേശിക്കുമ്പോഴായിരിക്കും അതിന് എന്തൊക്കെ കാര്യങ്ങളാണ് വേണ്ടത്, അല്ലെങ്കിൽ ഇത്രയും നമ്മൾ തുടങ്ങുമ്പോൾ വിചാരിക്കും, നമ്മൾ ആലോചിക്കുമ്പോഴത്തേനും നമ്മൾ ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് കൊണ്ടുപോകാൻ പറ്റുമല്ലോ, അതാണ് ഇതാണെന്നൊക്കെ വിചാരിക്കും. പക്ഷേ അതിലേക്ക് നമ്മൾ പ്രവേശിച്ച് ആ ബിസിനസ് റൺ ചെയ്ത് കൊണ്ടുപോകുമ്പോഴായിരിക്കും അതിനുള്ള ഡിഫിക്കൽട്ടീസ്, അല്ലെങ്കിൽ അത് റോൾ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് എത്രത്തോളം നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകും, അല്ലെങ്കിൽ എത്രത്തോളം റെസ്പോൺസിബിൾ ആയിട്ടുള്ളൊരു കാര്യമാണ് നമ്മൾ ചെയ്യുന്നതെന്നുള്ളത്. ഇപ്പം നമ്മളെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, നമ്മൾ മുന്നോട്ട് പോകുന്നുണ്ട്. കസ്റ്റമേഴ്സിൻ്റെ ചോയ്സസ് ഒക്കെ നോക്കിയിട്ട് അവർക്ക് എന്ത് പ്രോഡക്റ്റാണ് വേണ്ടത്, അവരുടെ ഇവിടെ ഇപ്പം നമ്മുടെ ഒരു ഡെമോഗ്രാഫിക് സിറ്റുവേഷൻ, അല്ലെങ്കിൽ ഇവിടെയുള്ള ആൾക്കാരുടെ ആ ഒരു സിറ്റുവേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ചീപ്പ് റേറ്റിൽ കിട്ടുക എന്നുള്ളതാണ്. ഇപ്പം നമ്മൾ ഇപ്പം ആലപ്പുഴയുടെ തൊട്ടടുത്താണ്. അപ്പം ആലപ്പുഴയിലും ഒരുപാട് ചീപ്പ് റേറ്റിന് കിട്ടുന്ന ഒരുപാട് വലിയ ഷോപ്പുകളുണ്ട്. ഇപ്പം ഞാനതിൻ്റെ പേരെന്ന് പറയുന്നത് നിങ്ങൾക്ക് ചിലർക്കെങ്കിലുമൊക്കെ അറിയാമായിരിക്കും. അപ്പോൾ അവിടെയൊക്കെ ചീപ്പ് റേറ്റിനാണ് കിട്ടുന്നത്. ഇപ്പോൾ ഇവിടെ എന്ന് പറയുമ്പോഴത്തേനും ആൾക്കാർക്ക് ക്വാളിറ്റി എല്ലാവർക്ക് ചീപ്പ് റേറ്റിന് കിട്ടുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ കൂടുതലും അപ്പം അങ്ങനെ മൊത്തത്തിൽ അങ്ങനെ ആവണമെന്നില്ല, നല്ല പ്രോഡക്റ്റ് ക്വാളിറ്റി മാത്രം നോക്കി വാങ്ങുന്ന. ഇപ്പോൾ എവിടെയാണെന്നുണ്ടെങ്കിലും നമുക്കറിയാലോ പല ടൈപ്പിലുള്ള കസ്റ്റമേഴ്സാണ്. നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല വരുന്ന കസ്റ്റമർ ഏത് രീതിയിലുള്ളതായിരിക്കും, അല്ലെങ്കിൽ അവർക്ക് വില കുറഞ്ഞതാണോ വേണ്ടത്, അല്ലെങ്കിൽ അവർക്ക് ക്വാളിറ്റി വൈസ് നല്ലതാണോ നോക്കുന്നത്, അതൊന്നും നമുക്കറിയില്ലായിരിക്കും. അപ്പം നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കസ്റ്റമേഴ്സിനെയും കൂടെ സാറ്റിസ്ഫൈ ചെയ്ത് കൊണ്ടുപോകുന്ന രീതിയിൽ ആണ് നമ്മളിവിടെ പ്രോഡക്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് പോകുന്നത്. പിന്നെ കസ്റ്റമേഴ്സിൻ്റെ സാറ്റിസ്ഫാക്ഷൻ ആണ് നമുക്ക് ഏതൊരു ഓർഗനൈസേഷൻ അല്ലെങ്കിൽ ഏതൊരു സ്ഥാപനത്തിനെ സംബന്ധിച്ച് കസ്റ്റമേഴ്സിൻ്റെ സാറ്റിസ്ഫാക്ഷൻ ആണ് നമ്മുടെ സാറ്റിസ്ഫാക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കസ്റ്റമറിനെ മാക്സിമം സാറ്റിസ്ഫൈ ചെയ്ത് കൊണ്ടുപോകാനായിട്ടാണ് നോക്കുന്നത്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നമ്മൾ ഇതിൻ്റെ ഡിഫിക്കൽട്ടീസിനെ കുറിച്ച് പറഞ്ഞല്ലോ. അപ്പോൾ അതെന്ന് പറയുന്നത് നമുക്ക് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരാൾക്കാണെന്ന് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും നമ്മളത് കൊണ്ടുപോകാനായിട്ട് നമ്മുടെ ക്യാപിറ്റൽ എന്നല്ല, നമ്മുടെ റോൾ ചെയ്ത് കൊണ്ടുപോകാനുള്ള ക്യാഷ് നമ്മുടെ ഉണ്ടായിരിക്കണം. ഇപ്പം ചില സമയങ്ങളിൽ സീസൺ വൈസ് ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചില സമയങ്ങളിൽ നമുക്ക് നല്ല ഒരു സീസൺ ആയിരിക്കും, ചിലപ്പോൾ നമുക്ക് ഡൗൺ ആയിട്ട് വരുന്ന സീസൺസും ഉണ്ട്. ഇപ്പം നമുക്കറിയാം ഓണം എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ടെക്സ്റ്റൈൽ ബിസിനസ്സിൽ നല്ല സെയിൽ നടക്കുന്ന ഒരു സമയമാണ് ഓണം എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ എന്താണ്, നമ്മൾ കോവിഡാണ്. അപ്പം നമുക്ക് ഓണത്തിനെക്കാട്ടിലൊക്കെ ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് കോവിഡ് എങ്ങനെയെങ്കിലും നമ്മുടെ ഈ ലോകത്തിൽ നിന്നും, അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിൽ നിന്നും നിർമാർജനം ചെയ്യുക എന്നുള്ളതാണ്. അപ്പം നമ്മുടെ വാക്സിൻ പരീക്ഷണങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് സക്സസ്ഫുൾ ആവണം, വാക്സിൻ എല്ലാവരോടും എത്തണം, ഈ കോവിഡിൽ നിന്നും ഒരു വിമുക്തി ഉണ്ടാവണം എന്നാണ് നമ്മളെല്ലാവരും ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. അപ്പം നമുക്കിപ്പോൾ ഉള്ള ഏറ്റവും ഒരു വലിയൊരു വെല്ലുവിളിയാണ് ഈ ഓണത്തിൻ്റെ ഒരു സെയിൽ എന്ന് പറയുന്നത്. ചിലപ്പം സെയിൽ ഉണ്ടാവുമോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. അപ്പം ഒരുപാട് അൺസർട്ടനിറ്റീസ് നമ്മളുടെ ഈ ഒരു ഫീൽഡിലുണ്ട്. സീസൺ വൈസ് നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഇപ്പം കഴിഞ്ഞ വിഷു ഈസ്റ്റർ സമയത്താണെന്നുണ്ടെങ്കിലും ഇപ്പം ഞാൻ കണ്ടിരുന്നു ന്യൂസിൽ നമുക്ക് പടക്ക കച്ചവടക്കാർ, അപ്പോൾ അവർ ഒന്ന് രണ്ട് മാസം മുമ്പേ അവരെല്ലാം സ്റ്റോക്ക് എല്ലാം പർച്ചേസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർക്കറിയില്ലല്ലോ കോവിഡ് വരുമെന്നുള്ള കാര്യം. അപ്പോൾ ഒരുപാട് അൺസർട്ടനിറ്റീസ് നമുക്ക് ഈ ഒരു ഫീൽഡിലുണ്ട്. അപ്പം ഈ ഓണത്തിൻ്റെ കാര്യം നമ്മളെ സംബന്ധിച്ച് പറയുവാണെന്നുണ്ടെങ്കിൽ ഓണത്തിൻ്റെ കാര്യം അൺപ്രഡിക്റ്റബിൾ ആണ്. എന്താണ് സംഭവിക്കുന്നത് എന്നൊന്നും നമുക്കറിയില്ല. ഇനിയിപ്പം കോവിഡ് ഇനി കൂടുമോ, കാരണം നമുക്കറിയാം ദിനം പ്രതി ആയിരക്കണക്കിന് രോഗികളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എത്രത്തോളം നമുക്കതിനെ പിടിച്ച് കെട്ടാൻ കഴിയും, അല്ലെങ്കിൽ വാക്സിൻ സക്സസ്ഫുൾ ആയി നമുക്ക് എല്ലാവർക്കും വാക്സിൻ എപ്പോൾ കിട്ടും എന്നുള്ള കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. അപ്പം ഒരു ബിസിനസ്സിലേക്ക് വരുമ്പോൾ നമ്മൾ ഈ എല്ലാ
കാര്യങ്ങളിലൂടെ നോക്കണം. റിസ്ക് ആണ്, ഹൈ റിസ്ക് ആണ് ഒരു ബിസിനസ്സിലേക്ക് പ്രവേശിക്കുമ്പോൾ. പക്ഷേ എന്നിരുന്നാലും അറ്റ് ദ സെയിം ടൈം നമുക്ക് എന്ത് പറയാൻ പറ്റും, ഒരു നമ്മളൊരു ജോലിക്ക് പോയി നമുക്ക് ഫിക്സഡ് സാലറി ആയിരിക്കും കിട്ടുന്നത്. പക്ഷേ ഒരു ബിസിനസ്സിൽ കിട്ടുന്ന എന്താണ് സെയിൽ, നമുക്ക് ഓരോ ദിവസത്തെയും സെയിൽ നമുക്ക് അറിയാം. ചിലപ്പോൾ നല്ല സെയിൽ നടക്കുന്നുണ്ടായിരിക്കും, ചിലപ്പം കുറവായിരിക്കും. പക്ഷേ ബിസിനസ് എന്ന് പറയുമ്പോൾ അപ്പ് ആൻഡ് ഡൗൺ ആണല്ലോ. അപ്പം അത് നമ്മൾ നല്ല രീതിയിൽ ബിസിനസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഫീൽഡ് തന്നെയാണ് ബിസിനസ് ഫീൽഡ് എന്ന് പറഞ്ഞാൽ ഞാനിതിൽ ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണ്. കുഴപ്പമില്ലാതൊക്കെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. കസ്റ്റമേഴ്സിനെ നോക്കിക്കൊണ്ടൊക്കെ നമ്മൾ നന്നായിട്ട് ഇപ്പം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞൊരു വീഡിയോ ചെയ്തപ്പോഴത്തേനും ഞാൻ നിങ്ങളുടെ അടുത്ത് കുറച്ച് പ്രോഡക്റ്റ് പരിചയപ്പെടുത്തിയിട്ട് അതിന് ഓഫറും കാര്യങ്ങളും നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്ന് നിങ്ങളത് കമൻറ്റ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് ആ പ്രോഡക്റ്റിനെ പറ്റി അല്ലെങ്കിൽ പ്രോഡക്റ്റ് ഇഷ്ടമായിട്ടില്ല എന്നാണ്. സാരമില്ല, ഞാൻ ഈ അടുത്ത കുറച്ച് പ്രോഡക്റ്റ്സുകൾ ഞാൻ നിങ്ങളുടെ അടുത്ത് പരിചയപ്പെടുത്താം. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം നമ്മൾ വാങ്ങിയാൽ മതിയല്ലോ അല്ലേ. അപ്പോൾ നിങ്ങൾക്കത് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, അതിപ്പം നിങ്ങൾക്ക് കുറച്ച് ഓഫേഴ്സൊക്കെ ആയിട്ട് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഓഫറിൽ നിങ്ങൾക്ക് സാറ്റിസ്ഫൈഡ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പോൾ തുടർന്ന് വരുന്ന വീഡിയോസിലൊക്കെ ഞാനത് ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്ത് നിങ്ങൾ ഇത്രയും കൊണ്ടുവന്നില്ല, അപ്പം തിരിച്ചും അങ്ങനെ തന്നെ വേണമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഓഫറൊക്കെ ഇട്ട് നിങ്ങൾക്ക് കുറച്ച് പ്രോഡക്റ്റ് ഞാൻ പരിചയപ്പെടുന്നത്. അപ്പോൾ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങളത് എൻ്റെ അടുത്ത് കമൻറ്റ് ചെയ്യുക. അപ്പം നമ്മളത് കൊറിയറായിട്ട് അയച്ചു തരുന്നതായിരിക്കും. ഇപ്പം നമുക്കറിയാം പുറത്തൊക്കെ പോയി വാങ്ങുന്നതിലും നല്ലത് കൊറിയറൊക്കെ ആയിട്ട് നമ്മൾ വാങ്ങുന്നതായിരിക്കും നമുക്ക് നല്ലത്. അപ്പം ഞാൻ ആ പ്രോഡക്റ്റൊക്കെ ഞാൻ നിങ്ങളെ ഇനി കാണിക്കാം. പിന്നെ ഓൺലൈൻ പേയ്മെൻ്റ് ആയിരിക്കും. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങളത് തീർച്ചയായിട്ടും പറയണം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളുടെ അടുത്ത് കുറച്ച് എൻ്റെ ബിസിനസ് ഇപ്പോൾ വൺ ആൻഡ് ഹാഫ് ഇയേഴ്സ് ആയിട്ട് ഞാൻ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ എക്സ്പീരിയൻസൊക്കെയാണ് ഞാൻ ഷെയർ ചെയ്തത്. പിന്നെ ഞാൻ ആദ്യം കുറച്ച് എനിക്ക് പറ്റിയ അബദ്ധങ്ങളായിരിക്കും, കുറച്ച് കൺഫ്യൂഷൻസും കൂടെ ഒക്കെ ഞാൻ നിങ്ങളത് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സ് റിലേറ്റീവ്സ് എല്ലാവർക്കും വേണമെന്നൊരു ഷെയർ ചെയ്തേക്കാം. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതിന് വരെ ടാറ്റ ബൈ ബൈ.